ഹലോ, ഇന്ന് ഫുൾ അലമ്പാണ് മൂപ്പരാള്. ഇന്നൊരു വാക്സിനേഷൻ ഡേ ആണ്. അപ്പോൾ വാക്സിൻ എടുക്കാൻ വേണ്ടി പോവുകയാണ് ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ അത് ഫുൾ അലമ്പായിട്ടാണ് പോകുന്നത്. ഫുൾ കരച്ചിലും പിടിച്ചിലും അങ്ങനെ അവിടെ എത്തി. ഞങ്ങൾ എത്തിയത് അവൻ അറിഞ്ഞിരിക്കണേ കാര്യമായിട്ട്. അപ്പോൾ വാക്സിൻ എടുക്കുന്ന വീഡിയോസ് ഒന്നും കിട്ടിയില്ല, കാരണം ഫുൾ അലമ്പായിരുന്നു. കരച്ചിലും പിടിച്ചിലും അങ്ങനെ വീട്ടിലെത്തി ഫുഡൊക്കെ കൊടുത്തു. ഫുൾ കരച്ചിലായിരുന്നു. ആള് നല്ല പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കൊടുത്തു, ആളെ ഉറക്കിയിരിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം മീഷോയിൽ അവർക്ക് വേണ്ടി ഞാനൊരു ബ്ലോഗ്സ് കളിക്കാൻ വേണ്ടി ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അത് എത്തിയിരിക്കുന്നു. അപ്പോൾ അത് അൺബോക്സ് ചെയ്യുന്ന ഇടയ്ക്ക് മൂപ്പരാൾ നീച്ച് വന്നിരിക്കണേ, അവർക്ക് കൂടി അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഫുൾ അൺബോക്സിംഗ് ആണ്. എന്നെ കാര്യമായിട്ട് നല്ലപോലെ അൺബോക്സ് ചെയ്യാനൊന്നും സമ്മതിക്കുന്നില്ല. ഫുൾ അതിൻ്റെ ഇടയിൽ കൂടെ അതെടുത്ത് കളിക്കുകയാണ്. ഇങ്ങനെയാണ് ഇതാണ് വരുന്നത് ബ്ലോഗ്സ്. ഒരു 200 താഴെ ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഓഫ് ബ്ലോഗ്സ് ഇതിൽ അവൈലബിൾ ആണ്. കുറേ കളേഴ്സും അവൈലബിൾ ആണ്. വൈബ്രന്റ് കളേഴ്സ് കുറേ അവൈലബിൾ ആണ്. പിന്നെ അതേമാതിരി വെഹിക്കിൾ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. ഞാൻ ഇട്ട ഡ്രസ്സിൻ്റെ ലിങ്കിൻ്റെ അൺബോക്സിംഗ് വീഡിയോ ഞാൻ റിലേറ്റഡ് വീഡിയോസിൽ കൊടുക്കാം. അപ്പോൾ അത് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.